അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന ഒരു സ്കൂളിൽ സുന്ദരിയും കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ടതുമായ ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. ആ ടീച്ചർക്ക് മാത്രം ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ആ ടീച്ചറുടെ മാത്രം കല്യാണം കഴിഞ്ഞിരുന്നില്ല. ഒരു ദിവസം ടീച്ചറുടെ ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികൾ ചോദിച്ചു, മിസ് മാത്രം എന്താ കല്യാണം കഴിക്കാത്തതെന്ന്. ഇത് കേട്ട ടീച്ചർ കുട്ടികളോട് പറഞ്ഞു, ഞാൻ ഒരു കഥ പറയാം, എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണം. ഒരു വീട്ടിലെ മാതാപിതാക്കൾക്കു 4 പെൺകുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ 5-ാമതും ആ അമ്മ ഗർഭം ധരിച്ചു. പ്രസവ ദിവസം അടുക്കുംതോറും ആ ഉമ്മയെ ആ ഉപ്പ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇനിയും നീ പെൺകുട്ടിക്കാണ് ജന്മം കൊടുക്കുന്നതെങ്കിൽ ആ കുട്ടിയെ ഞാൻ എവിടെയെങ്കിലും കൊണ്ടുകളയുമെന്ന്. എന്നാൽ പടച്ചവന്റെ വിധിയെ ആർക്കും മാറ്റാൻ സാധിക്കില്ലല്ലോ. 5-ാമതും ആ ഉമ്മ ഒരു പെൺകുഞ്ഞിന് തന്നെ ജന്മം നൽകി. അങ്ങനെ ആ ഉപ്പ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. എല്ലാവരും രാത്രി ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ പെൺകുഞ്ഞിനെ എടുത്തുകൊണ്ട് ഒരു കവലയിലെ തെരുവിൽ കൊണ്ടുകളഞ്ഞു. കുട്ടിയെ കൊണ്ടുകളഞ്ഞു എന്നറിഞ്ഞ മാതാവ് കരഞ്ഞുകൊണ്ട് ആ കുട്ടിക്ക് ഒന്നും സംഭവിക്കാതിരിക്കുവാൻ വേണ്ടി രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ആ പിതാവ് അതിരാവിലെ ആ കുഞ്ഞിനെ കൊണ്ടുകളഞ്ഞ തെരുവിൽ പോയി നോക്കിയപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, ആ കുട്ടി അവിടെ തന്നെ ഇരിക്കുന്നു. ആ കുഞ്ഞിനെ ആരും എടുത്തുകൊണ്ടുപോയിട്ടില്ല. പിതാവ് ആ കുഞ്ഞിനെ എടുത്ത് വീട്ടിലേക്ക് തിരിച്ചു പോന്നു. പിറ്റേ ദിവസവും അയാൾ രാത്രിയായപ്പോൾ കുഞ്ഞിനെടുത്ത് കവലയിൽ പോയി ഉപേക്ഷിച്ചു. പിറ്റേന്ന് അതിരാവിലെ എഴുന്നേറ്റ് കവലയിൽ പോയി നോക്കിയപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പോലെ ആ കുഞ്ഞ് അവിടെ തന്നെ ഇരിക്കുന്നു. അങ്ങനെ വീണ്ടും കുഞ്ഞിനെടുത്ത് വീട്ടിലേക്ക് മടങ്ങി. 3-ാം ദിവസവും ആ പിതാവ് അതേപടി തുടർന്നു. എന്നാൽ അതിന് മാറ്റമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ആ പിതാവ് വിധിയെ പഴിച്ചുകൊണ്ട് കുട്ടിയെ ഉപേക്ഷിക്കാനുള്ള ശ്രമം ഉപേക്ഷിച്ചു. 1.5 വർഷത്തിന് ശേഷം ആ മാതാവ് വീണ്ടും ഒരു കുഞ്ഞിന് ജന്മം നൽകി. അത് ആൺകുട്ടിയായിരുന്നു. ആ സമയത്ത് ആ പിതാവിന്റെ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. എന്നാൽ 5 മാസങ്ങൾക്ക് ശേഷം 5 പെൺമക്കളിലെ ഒരു പെൺകുട്ടി രോഗബാധിതയായിക്കൊണ്ട് അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകി മരണപ്പെട്ടുപോയി. വീണ്ടും മാതാവ് ഗർഭിണിയാവുകയും ആൺകുഞ്ഞിന് തന്നെ ജന്മം നൽകുകയും ചെയ്തു. പക്ഷേ വിധി ആ മാതാപിതാക്കളെ വിഷമിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഓരോ ആൺകുഞ്ഞു പിറക്കുമ്പോഴും ഓരോ പെൺകുട്ടികൾ രോഗമോ അപകടമോ പറ്റി മരണപ്പെട്ടുകൊണ്ടിരുന്നു. അവസാനം ആ മാതാപിതാക്കൾക്ക് 4 ആൺകുട്ടികൾ ഉണ്ടാവുകയും പെൺകുട്ടികൾ ഒരാളൊഴികെ ബാക്കി എല്ലാവരും മരണപ്പെടുകയുമുണ്ടായി. അവസാനം ബാക്കിയായ പെൺകുട്ടി ആ പിതാവ് അന്നുകൊണ്ട് കളയാൻ ശ്രമിച്ച പെൺകുട്ടിയായിരുന്നു. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ആ മാതാവും മരണപ്പെട്ടു. അങ്ങനെ 4 ആൺമക്കളും 1 പെൺകുട്ടിയും പിതാവും ആ വീട്ടിൽ ജീവിച്ചു പോയിക്കൊണ്ടേയിരുന്നു. കുട്ടികളെല്ലാം വളർന്നു വലുതായി. ടീച്ചർ തുടർന്നു, ആ പിതാവ് കൊണ്ട് കളയാൻ ശ്രമിച്ച പെൺകുട്ടിയാണ് ഞാൻ. ഞാൻ കല്യാണം കഴിക്കാത്തതിൻ്റെ കാരണം എൻ്റെ പിതാവാണ്. എൻ്റെ പിതാവിന് ഏറെ പ്രായമായി. സ്വന്തമായി ഭക്ഷണം കഴിക്കുവാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലായി. എൻ്റെ സഹോദരന്മാരെല്ലാവരും കല്യാണം കഴിച്ചു, താമസവും മാറി. ഇപ്പോൾ വീട്ടിൽ പിതാവിനെ പരിചരിക്കുവാനും സഹായിക്കുവാനും ഞാനല്ലാതെ ആ വീട്ടിൽ വേറെ ആരുമില്ല. സഹോദരന്മാർ ഇടയ്ക്ക് വന്ന് സുഖവിവരങ്ങൾ അന്വേഷിക്കുകയല്ലാതെ വേറെ സഹായമൊന്നുമില്ല. എൻ്റെ പിതാവ് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നോട് എപ്പോഴും പറയും, ചെറുപ്പത്തിൽ ഞാൻ നിന്നോട് ചെയ്തു പോയ തെറ്റ് നീ എനിക്ക് മാപ്പു തരണമെന്നും. ടീച്ചർ കഥ പറഞ്ഞു നിർത്തി. ഓർക്കുക, പെൺമക്കൾ സൃഷ്ടാവിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ്. പെൺകുഞ്ഞുങ്ങൾ മൂലം ആരെങ്കിലും പരീക്ഷിക്കപ്പെടുകയും എന്നിട്ട് ആ പെൺകുട്ടികളോട് നല്ല നിലയിൽ പെരുമാറുകയും ചെയ്യുകയാണെങ്കിൽ ആ മക്കൾ പിതാവിന് നരകത്തിലേക്കുള്ള തടസ്സമാവുകയും ചെയ്യുമെന്ന് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ പറയുന്നുണ്ട്. പടച്ചവൻ നമുക്കെല്ലാവർക്കും സ്വാലിയത്തായ പെൺമക്കളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാല്ലാ മറ്റൊരു വിഷയവുമായി പിന്നീട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.